നമസ്കാരം. ഈ ഒരു ഉദാഹരണത്തിൽ ഞാൻ ഒരു ചിത്രത്തെ എങ്ങനെ ഒരു ശബ്ദരൂപത്തിലോട്ട് ആക്കാമെന്നും അത്തരത്തിൽ ശബ്ദരൂപത്തിലാക്കിയ ചിത്രം ശബ്ദമായി കേട്ടാൽ എങ്ങനെയിരിക്കും, ചിത്രമായി കണ്ടാൽ എങ്ങനെയിരിക്കും എന്നുമാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്ന ചിത്രമെന്ന് പറയുന്നത്, ഉദാഹരണത്തിന് ഈ ഒരു ചിത്രമാണ് ഞാൻ എടുക്കുന്നത്. ഇതിനെയാണ് ഞാനൊരു ഓഡിയോ ഫയലായി മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി എഴുതിയ ഒരു പൈത്തൺ ലാംഗ്വേജിൽ എഴുതിയ ഒരു കോഡാണ് ഈ കാണുന്നത്. ഇത് ഈ ചിത്രം എടുക്കുകയും അതിനെ പ്രോസസ്സ് ചെയ്ത് ഒരു ഓഡിയോ ഫയലായി സേവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിനുള്ള കോഡ് ഇതാണ്. നമുക്കിത് റൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഈ പ്രോഗ്രാം റൺ ചെയ്ത് അതിനെ ഒരു ഓഡിയോ ഫയലായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ അതിനെ ഡിസ്പ്ലേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ ഓഡിയോ ഫയൽ ചിത്രമായി കണ്ടാൽ എങ്ങനെ, അത് പെട്ടെന്ന് നിങ്ങളിപ്പോൾ കണ്ടു കാണും. ഇനി നമ്മൾ ഇതിൽ സേവ് ചെയ്ത ഫയലിലോട്ട് പോകാം. ഇപ്പോൾ ഈ ഫയലാണ് ഞാൻ ഇപ്പോൾ കൺവേർട്ട് ചെയ്ത ഫയൽ. ഇതാ ഇപ്പോൾ സേവ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് നോക്കാം. ആ ഫയൽ ഞാൻ ഈ സോഫ്റ്റ്വെയറിൽ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഒരു വേവായിട്ട് കാണുമ്പോൾ അതിങ്ങനെ ഇരിക്കും. നമുക്കത് പ്ലേ ചെയ്ത് നോക്കാം. കേൾക്കുമ്പോൾ വളരെ അരോചകമായി തോന്നുന്ന ഒരു ശബ്ദം ആയിട്ട് തോന്നുമെങ്കിലും നമുക്കിനി ഇതിൻ്റെ സ്പെക്ട്രം അല്ലെങ്കിൽ ഫ്രീക്വൻസി ഡൊമൈനിൽ നമുക്കിത് കണ്ടു നോക്കാം. അതിനായി നമ്മൾ ഇതിൽ ചെറിയൊരു സെറ്റിങ്സ് മാറ്റുന്നു. ഇത് പറയുന്നതെല്ലാം നമുക്ക് ഓപ്പൺ സോഴ്സായി കോഡ് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഇതിൻ്റെ സ്പെക്ട്രോഗ്രാം വ്യൂ ആക്കി മാറ്റിയിരിക്കുന്നു. ഇനി അതിൽ കുറച്ച് സെറ്റിങ്സ് ചേഞ്ച് കൂടി വരുത്തിയാൽ നമുക്ക് ഈ പിക്ചർ എങ്ങനെ ഇരിക്കുമെന്നറിയാൻ പറ്റും. ഞാനത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജ് പോലെ ആക്കാൻ വേണ്ടി കൊടുക്കുന്നു. ഓക്കെ, സോ ഇതാണ് ഇതിൻ്റെ സ്പെക്ട്രം വ്യൂ. അതിൻ്റെ സിഗ്നൽ വ്യൂ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഇത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. പക്ഷേ ഇത് കാണുമ്പോൾ സ്പെക്ട്രമായിട്ട് കാണുമ്പോൾ നമ്മുടെ ഒറിജിനൽ പിക്ചർ മെസ്സേജ് പോലെയും ഇരിക്കും. സോ അതാണ് ഈ ഒരു ഐഡിയയുടെ കാതലായ കാര്യം.